എല്ലാവർക്കും നമസ്കാരം. നമ്മുടെ ജോബി മച്ചാൻ്റെ കൂടെ ഒരു അടിപൊളി സ്ഥലത്തോട്ടാണ് നമ്മളിന്ന് പോകുന്നത്. ഇപ്പോൾ എക്സ്പ്ലോർ ചെയ്യുന്ന വീഡിയോസ് കുറച്ച് നമ്മുടെ ജോബി മച്ചാൻ്റെ ചാനലിൽ ഇട്ടിട്ടുണ്ട്. എല്ലാവരും ഇഷ്ടപ്പെടുവാണെങ്കിൽ കയറി കണ്ടിട്ട് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണം. പഴയ വീഡിയോസ് കണ്ടിട്ട് ഇഷ്ടപ്പെടുവാണെങ്കിൽ ഒരു ലൈക്കും ചെയ്യണം. അതിനു മുമ്പ് ഇതൊരു സസ്പെൻസാണ്, കാരണം അധികം ആൾക്കാരും അറിയാത്ത ഒരു സ്ഥലമാണ്. ഒരു നല്ല അടിപൊളി സ്ഥലം, സൂപ്പർ ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ക്യൂട്ടായിട്ടുള്ള ഒരു സ്ഥലത്തൂടാണ് നമ്മൾ പോകുന്നത്. ഇപ്പോൾ ഞങ്ങൾ നിൽക്കുന്ന കാണുമ്പോൾ പറയാം, ബാക്ക്ഗ്രൗണ്ടൊക്കെ കാണുമ്പോൾ എന്താ സൂപ്പർ ഗ്രീനറി കാര്യങ്ങളൊക്കെയാണ്. അടിപൊളി ഒരു സ്ഥലമാണ്. ഇത് ഞങ്ങളുടെ സ്വന്തം നാടായ കൊക്കാത്തോടാണ്. കൊക്കാത്തോട്ടിലെ ആരും അറിയപ്പെടാത്ത അടിപൊളി ഒരു വെള്ളച്ചാട്ടത്തിലേക്കാണ് ഞങ്ങളിപ്പോൾ പോകുന്നത്. ഇപ്പോൾ നമുക്ക് അങ്ങോട്ട് പോകാം. നീലാകാശപ്പൂക്കൾ നുള്ളാൻ നീയും പോരുന്നു. ഈ കാടും മേടും പൂക്കും കാലം കാണാൻ പോരുന്നു. ഈ ലോകം സ്വന്തം വീടായി തോന്നും സ്നേഹക്കൂടാരം. ഈ ദൂരം നമ്മെ ഒന്നായി മാറ്റും മായാ സഞ്ചാരം. ജ്വാലാനിലാവിൽ പൂക്കും ഭൂപടം, താരാഗണങ്ങൾ മേയും പൂവനം, ആഴം വിമോഹം മൂടും സാഗരം, മേഘങ്ങൾ താളം തുള്ളുമ്പോൾ അകലെ കൈകളിൽ വാഴും ഈ ലോകം കാണാൻ കൂടെ കാണാ കാഴ്ചകൾ തേടിവാ. ദൂരെ ഗോപുരം തൊട്ടുവാ. കരയഞ്ചും പടരുന്ന സംഗീതമായി അറിവായി നിറയും. ഏതേതോ ശില്പങ്ങൾ എന്നുള്ളിൽ തീർക്കും പോലെ, ഓരോരോ സ്വർഗങ്ങൾ കൺമുന്നിൽ കാണും പോലെ സഫാരി. ആ നീലാകാശപ്പൂ
പക്ഷിക്കൂട്ടം വന്നു. പത കിട്ടുന്നുണ്ടോ? പത കിട്ടുന്നുണ്ട്. ഇല്ല, കിട്ടുന്നുണ്ട്. എന്റെ അമ്മയെ പോയണോ? ഞാൻ ഇവിടെ കിടക്കാൻ വേണ്ടിട്ട് വഴിവഴിപ്പുള്ള ചവിട്ടി. എടാ ഏതാണ്ട് ചവിട്ടിയുടെ കാര്യമാണ്. ഹായ് ഗൈസ്, വളരെയേറെ ബുദ്ധിമുട്ടാണ് ഇങ്ങോട്ട് കയറി വരുന്ന വഴികളൊക്കെ. ഞങ്ങൾ വളരെ കഷ്ടപ്പെട്ടാണ് ഇവിടം വരെ എത്തിയത്. അപ്പം എത്തിയതിന് ശേഷമുള്ള വീഡിയോസ് കാഴ്ചകളൊക്കെ നിങ്ങൾ കണ്ടു കാണുമല്ലോ. അപ്പോൾ ഞങ്ങളുടെ നാട്ടിലെ ഈ ചെറിയ സംരംഭം പുറം ലോകത്തെ അറിയിക്കുക എന്നുള്ളൊരു ഒറ്റ ഉദ്ദേശത്തോടെയാണ് ഞങ്ങൾ ഈ വീഡിയോസ് എടുക്കുന്നത്. അപ്പം ബാക്കിയുള്ള കാഴ്ചകളിലേക്ക് സ്റ്റേ ട്യൂൺ. ഹലോ ഗൈസ്, നീലാകാശപ്പൂക്കൾ നുള്ളാൻ നീയും പോരുന്നു. ഈ കാടും മേടും പൂക്കും കാലം കാണാൻ പോരുന്നു. ഈ ലോകം സ്വന്തം വീടായി തോന്നും സ്നേഹക്കൂടാനും ഈ ദൂരം നമ്മെ ഒന്നായി മാറ്റും മായാ സഞ്ചാരം.